ഫ്രണ്ട്സ്, വെൽക്കം ടു ദിയസ് വേൾഡ്. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റൈസാണ്, ഗാർലിക് പെപ്പർ റൈസാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ ഈ അടിപൊളി വെറൈറ്റി റൈസ് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബും ചെയ്ത് കൂടെ തന്നെ ഉള്ള ബെൽ ഐക്കോണും പ്രസ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഗാർലിക് പെപ്പർ റൈസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് 2 teaspoons ബട്ടറാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കിംഗ് ഓയിൽ, നോർമൽ കുക്കിംഗ് ഓയിൽ ആണെങ്കിലും അല്ലെങ്കിൽ കൊക്കനട്ട് ഓയിൽ ആണെങ്കിലും ടേസ്റ്റി തന്നെ, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്ത് 1 teaspoon കടുകാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ 1 teaspoon ഉഴുന്നും പരിപ്പും, പിന്നെ 1 teaspoon കടലപ്പരിപ്പും ചേർക്കുന്നു. ഈ കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവുന്ന വരെ നമ്മളൊന്ന് സോട്ടേട്ട് ചെയ്യണം. എന്നാലേ ഈ റൈസിൻ്റെ ഇടയ്ക്ക്, ഇത് ഇടയ്ക്കിടയ്ക്ക് വരുമ്പം നല്ല ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കാഷ്യൂനട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം, അതും കൂടി നല്ല ഒരു എക്സ്ട്രാ റിച്ച്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂനട്സ് ആഡ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ നല്ലോണം ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാനിപ്പം ഇവിടെ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് കറിവേപ്പിലയും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 3 വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. വറ്റൽമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക. അതും കൂടി ഒന്ന് സോട്ടേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ഇതിനകത്ത്, ഞാനിപ്പം ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഞാൻ വലിയ സവാള ആയതുകൊണ്ട് 1 എണ്ണേ ചേർക്കുന്നുള്ളൂ. അതും കൂടി നല്ലോണം സോട്ടേറ്റ് ചെയ്യാം. ഈ സവാള പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇച്ചിരി ഒന്ന് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ചെറുതായിട്ടേ ആഡ് ചെയ്യുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ റൈസ് ആഡ് ചെയ്യുമ്പം പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഈ റെസിപ്പിയുടെ ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ഞാൻ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സവാള ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരണം. ചെറുതായിട്ടൊന്ന് പായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനിപ്പം 1/5 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് ഇതിനകത്ത് ആഡ് ചെയ്യുക. അതും കൂടി ഒന്ന് സോട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം രണ്ടും കൂടി നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ റൈസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ വെള്ള അരിയാണ് യൂസ് ചെയ്ത്. 90% വരെ നമ്മൾ കുക്ക് ചെയ്തിട്ട് ആ അരി വേണം ഇതിനകത്ത് ആഡ് ചെയ്യാൻ. നമ്മൾ ഫുള്ളായിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല, അത് കുഴഞ്ഞു പോവും. അല്ലെങ്കിൽ നമ്മൾ ഒരു 90% കുക്ക് ചെയ്തിട്ട് ഇതിനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ആഡ് ചെയ്താലും നല്ല ഒട്ടാതെ ഒന്നും വരും. നിങ്ങൾ റൈസ് വേവിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു എണ്ണയും ഇച്ചിരി ഉപ്പും, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കുക. അപ്പം അത് റൈസൊന്നും ഒട്ടാതെ രീതിയിൽ വരും. നമ്മൾ ബാസ്മതി റൈസ് വേവിക്കുന്ന സെയിം രീതിയിൽ തന്നെ വേവിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ 2 cups റൈസാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ ഇതിന് ആവശ്യമുള്ള ഉപ്പും പെപ്പറും കൂടി ആഡ് ചെയ്യുക. ഈ റൈസിൻ്റെ എരിവ് ആ വറ്റൽമുളകും ഈ പെപ്പറും മാത്രമേ ഉള്ളൂ. സോ അതനുസരിച്ച് നിങ്ങൾ പെപ്പർ ആഡ് ചെയ്യുക. അത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി വെറൈറ്റി റൈസ് റെഡി ആയി കഴിഞ്ഞു. ഈ ഗാർലിക് പെപ്പർ റൈസിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും വളരെ ടേസ്റ്റിയാണ്. നമ്മൾ എന്തെങ്കിലും മടിച്ചിരിക്കുമ്പം ഈ റൈസ് ഒന്ന് ട്രൈ ചെയ്ത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ലോണം ഞാൻ കൊടുക്കുമ്പം റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യുമ്പം വേണമെങ്കിലും ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്സ്, പീനട്സ്, അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്താലും ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്.
ഈ റെസിപ്പി ഇഷ്ടം വിശ്വസിക്കുന്നുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ല. ഇനിയും കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റും ചെയ്യണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബും ചെയ്ത് കൂടെ തന്നെ ഉള്ള ബെൽ ഐക്കോണും പ്രസ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് നിങ്ങളെ കാണുന്നവരെ അൺടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം ദിയസ് വേൾഡ്.